हाय फ्रेंड्स वेलकम टू डॉट ग्रीन इन नाम वाले व्यतस्तम यात्री अब के एस आर टी सी കടൽ യാത്ര എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമും കൊണ്ടാണ് നമ്മൾ ഇപ്പോ ഇന്ന് ഇന്ന് വന്നേക്കുന്നത് ഇന്ന് യാത്രകളൊക്കെ പോകുന്ന ആൾക്കാർ നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് കാരണം കെഎസ്ആർടിസി പുതിയൊരു മേഖലയിലേക്കും കൂടെ അവരുടെ സർവീസ് ആരംഭിച്ചിരിക്കുന്നു ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന വേണ്ടിയിട്ട് മലക്കപ്പാറ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മലക്കപ്പാറ അല്ലെങ്കിൽ മൂന്നാർ അങ്ങനെ ഒരുപാട് സർവീസുകൾ കെഎസ്ആർടിസി മുൻപ് തുടങ്ങിയിരുന്നു ഇപ്പം കടലിലേക്കൊരു സർവീസ് കടൽ യാത്ര എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആണ് കെഎസ്ആർടിസിയുടെ പുതിയൊരു പ്രോഗ്രാം ഇത് കെഎസ്ആർടിസിയുടെ ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് തുടങ്ങുന്ന സർവീസാണ് കടൽ യാത്ര എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ബസ് ഇന്നാണ് ഇത് നവംബർ 21 ഞായറാഴ്ച ഇന്നാണ് ഇതിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് അപ്പോൾ രണ്ട് വണ്ടികളാണ് ആദ്യത്തെ ട്രിപ്പ് തന്നെ ഉണ്ടായിരുന്നത് ഇത് എല്ലാ പിന്നെ പൊതു അവധി ദിവസങ്ങളിലും നടത്താനാണ് ഇവരുടെ പ്ലാൻ അപ്പോൾ നമ്മൾ അവിടുന്ന് 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ചാലക്കുടി മലക്കപ്പാറ വൻ വിജയമാക്കിയതിന് ശേഷം ചാലക്കുടി കെഎസ്ആർടിസി തീരദേശം വഴിയുള്ള ഒരു യാത്ര തുടങ്ങുകയാണെന്ന് പുഴപ്പള്ളി ബീച്ചിൽ 1 മണിക്കൂറിന് മുകളിൽ നിങ്ങൾക്ക് സമയം ചെലവെടുക്കാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കുവാനും തുടർന്ന് വല്ലാറപ്പെടുത്ത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് മറൈൻ ഡ്രൈവിൽ ചെന്ന് അവിടുത്തെ കാഴ്ചകളും കണ്ട് സാഗർറാണിയിൽ ഒരു കടൽയാത്ര കൂടി ഒരുക്കിയിരിക്കുകയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ ബഡ്ജറ്റിൽ അതായത് വളരെ ചെറിയ ചിലവിൽ ഒരു വൺ ഡേ ട്രിപ്പ് പോകാം എന്നുള്ളതാണ് അതും കൂട്ടിന് ആരും വരാനില്ലെങ്കിലോ അല്ലെങ്കിൽ കൊണ്ടുപോകാനൊന്നും ആരും ഇല്ലാത്തവർക്കും ഈ ട്രിപ്പിന് സുഖമായിട്ട് പോകാം അതും വലിയൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് തന്നെ ഒരു ദിവസം ഫുൾ ചിലവഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ സ്റ്റോപ്പ് കുഴപ്പള്ളി ബീച്ചാണ് അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലൊക്കെ സുന്ദരമായ കാഴ്ചകളാണ് ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരക്കൊട്ടുമില്ലാത്ത സുന്ദരമായ ഒരു ബീച്ചാണ് അപ്പം ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് തണലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടുന്ന വരുന്നേ തൃശ്ശൂർ ആ അപ്പം അമ്മയാണോ ആ ആ അപ്പം നിങ്ങൾ ഇങ്ങനെ ഇതുപോലെ യാത്രകളൊക്കെ പോകാറുള്ളതാണോ കെ എസ് ആർ ടി സിയിൽ ആദ്യമായിട്ടാണോ അപ്പം ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടോ യാത്ര അപ്പം ബോട്ടിംഗ് ഉള്ളതുകൊണ്ട് അതെ അത് വിചാരിച്ച് വന്നതായിരിക്കും അല്ലേ അതെ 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 ഓക്കെ അപ്പൊ എങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് തന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത് ഇതിനെ കുറിച്ച് കഴിഞ്ഞ മാസം പത്രത്തിൽ വന്നല്ലോ പേപ്പറിലുണ്ടായിരുന്നു അല്ലേ ശരി ഓക്കെ ഓക്കെ അപ്പൊ താങ്ക് യു ഈ കുഴിപ്പള്ളി ബീച്ചിൽ നിന്ന് ഒത്തിരി വള്ളങ്ങൾ മീൻ പിടിക്കാൻ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അയ്യോ ആ വള്ളം കണ്ടു കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി പോലെ തോന്നുമല്ലേ തിരയിൽ പൊങ്ങുകയും താഴെയും ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കെ എസ് ആർ ടി സിയുടെ കടൽ യാത്രയുടെ വിവരങ്ങളെ കുറിച്ച് നമുക്ക് കെ എസ് ആർ ടി സിയുടെ ചാലക്കുടിയിലെ പെരേര സാറിനോട് ചോദിച്ചറിയാം സാറേ ഇത് ഇന്നല്ലേ ആദ്യത്തെ ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പ് കടൽ അപ്പം മലക്കപ്പാറ യാത്ര ഭയങ്കര ഹിറ്റ് ആയതുകൊണ്ട് നമ്മൾ പുതിയ പരിപാടി തുടങ്ങിയിരിക്കുന്നതാണ് കടൽ യാത്ര അല്ലേ അപ്പൊ ആദ്യമായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കടലിലോട്ട് ഒരു തീർച്ചയായിട്ടും ചരിത്രത്തിൽ ആദ്യമായിട്ടൊക്കെ എവിടെ ഇതുപോലെ ഒരു ബീച്ച് സംബന്ധിച്ച് ഒരു യാത്ര എവിടെയും ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടില്ല കെ എസ് ആർ ടി സി ചാലക്കുടിയാണ് ആദ്യമായിട്ട് അടിപൊളി ഇനി ഇതിന്റെ പിന്നെ ഫ്രീക്വൻസി എങ്ങനെയായിരിക്കും എത്ര എത്ര ഇത് എങ്ങനെ എല്ലാ ദിവസവും ഉണ്ടോ അതോ ഇല്ല ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച കാരണം കെ എസ് ആർ ടി സി ബസ് ഒഴിവ് വരുന്ന ദിവസങ്ങളിൽ ഞായറാഴ്ചകൾ അന്ന് എല്ലാ സർവീസ് അടക്കില്ല മുടക്കാനോ യാത്രക്കാരില്ലാത്തരം കുറച്ച് ബസ്സിൽ നമ്മൾ കയറ്റി ഇടുന്നുണ്ട് എത്ര വണ്ടി ഉണ്ടാവും ഞായറാഴ്ച ഞായറാഴ്ച രണ്ട് ബസ്സാണ് നമ്മൾ അറേഞ്ച് ചെയ്യുക അപ്പൊ ഇതിന്റെ ബുക്കിംഗ് എങ്ങനെയാണ് ബുക്കിംഗ് നമ്മൾ കെ എസ് ആർ ടി സിയിലേക്ക് നേരിട്ട് ചാലക്കുടിയിൽ വന്ന് ചെയ്യുക അതല്ലെങ്കിൽ ഇപ്പൊ താൽക്കാലികമായിട്ട് ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ സീറ്റ് ബുക്ക് ചെയ്യുന്നു അപ്പൊ അതിന്റെ നമ്പർ നമുക്ക് ഇതിൽ പിന്നെ ആഴ്ചയിലാഴ്ചയില് കാരണം നമ്പർ വ്യത്യാസം ആഴ്ചയിലാഴ്ചയില് അപ്പം തൽക്കാലം കാരണം കോർപ്പറേഷന്റെ നമ്പർ വരുന്ന ആഴ്ചത്തേക്ക് ആവും അപ്പൊ തൽക്കാലം ഈ ട്രിപ്പ് നമ്മൾ നടപ്പിലാക്കണമെന്നുണ്ട് ക്രൂയിസിന് നമ്മൾ അഡ്വാൻസ് കൊടുക്കണം അതുകൊണ്ട് പേയ്മെന്റ് കൊടുക്കണം അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ബുക്ക് ചെയ്യുന്നവരുന്ന് പൈസ നേരിട്ട് മേടിക്കുന്നത് അപ്പൊ നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ ചാലക്കുടിയിലെ ചാലക്കുടിയിൽ എന്റെ നമ്പറാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് കുഴിപ്പള്ളി ബീച്ചിൽ നമ്മൾ ഏകദേശം 1.5 മണിക്കൂർ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ ബീച്ചിൽ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു പക്ഷേ വെയിലൊന്നും ആർക്കും ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല എല്ലാവരും ബീച്ചിൽ തകർത്തടിച്ചു കഴിഞ്ഞ് തിരിച്ച് വണ്ടിയെ കയറിയപ്പോഴാണെങ്കിലും എല്ലാവരും നല്ല ഉഷാറിൽ തന്നെയാണ് പാട്ടും ബഹളമൊക്കെ ആയിട്ട് അടിപൊളി നല്ല നാടൻ പാട്ടുകളും ഒക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ യാത്രയാണ് കേട്ടോ കുട്ടികളും മുതിർന്നവരും ചെറുപ്പക്കാരും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്തൊരു യാത്ര അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് വെള്ളാർപ്പാടത്താണ് വെള്ളാർപ്പാടം തീർത്ഥാടന കേന്ദ്രത്തിലാണ് നമ്മൾ ഇനിയും നിർത്തിയേക്കുന്നത് കെ എസ് ആർ ടി സിയുടെ കുഴിപ്പള്ളി ബീച്ചിലെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളാർപ്പാടം അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ലഞ്ചൊക്കെ ഇവിടുത്തെ ഈ വെള്ളാർപ്പാടം പള്ളിയോട് ചേർന്നിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ് അപ്പോൾ ലഞ്ചൊന്നും നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ പാക്കേജിലാകെ ഉള്ളത് നമ്മുടെ ബോട്ടിങ്ങിൻ്റെ ചാർജും പിന്നെ ബസ്സിൻ്റെ ടിക്കറ്റ് മാത്രമേ പാക്കേജിലുള്ളൂ അപ്പം ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചായ സ്നാക്സൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ അതെല്ലാം നമ്മൾ തന്നെ വഹിക്കണം പാക്കേജിനകത്ത് ആകെ 650 രൂപയാണ് പാക്കേജിൽ കൊടുത്തേക്കുന്നത് അത് ബോട്ടിങ്ങിൻ്റെ ചാർജും ബസ്സിൻ്റെ ടിക്കറ്റ് മാത്രമാണ് അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത് 80 രൂപയ്ക്ക് നല്ല അടിപൊളി ഫിഷ് കറി മീൽസ് കിട്ടും പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഭയങ്കര തിരക്കായിരുന്നു നമ്മൾ വല്ലാർപ്പാടത്ത് നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ മറൈൻ ഡ്രൈവിലെത്തി മറൈൻ ഡ്രൈവിൽ ഇതുണ്ട് നമ്മുടെ സാഗരറാണി ആണ് ബോട്ട് ദൈവ കിടക്കുന്നതാണ് ബോട്ട് നമ്മൾ ഇതിൽ കയറിയിട്ടാണ് ബോട്ടിങ്ങിന് പോകുന്നത്
ഇതിനെ നമുക്ക് ബോട്ട് എന്ന് വിളിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ബോട്ടല്ല, വെസൽ കാറ്റഗറിയിലാണ് വരുന്നത്. ഇതൊരു ക്രൂയിസ് വെസലാണ്. ശരിക്കും വെസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, ബോട്ടിൻ്റെയും ഷിപ്പിൻ്റെയും ഇടയ്ക്കുള്ളൊരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. മൊത്തം 2 മണിക്കൂറാണ് നമ്മുടെ ബോട്ടിംഗ് സമയം. ഇത് ശരിക്കും വേമ്പനാട്ട് കായലിക്കൂടെ മാത്രമല്ല കേട്ടോ, ഇത് കടലിലേക്ക് ഇറങ്ങും ബോട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ ബോട്ടിംഗ് ചാർജും കൂടെ നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് എല്ലാവരും ചേർന്ന് അടിച്ച് പൊളിച്ച് 2 മണിക്കൂർ ഒരിക്കലും മറക്കാനാവാത്ത നല്ല നല്ല ഓർമ്മകൾ ഷെയർ ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് എല്ലാവരും പോകാൻ കേട്ടോ. റെഡിയല്ലേ എല്ലാവരും? ഓക്കെ, എന്നെ ഞാൻ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബബിൻ എന്നാണ്. എനിക്ക് കൊച്ചിയെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞുതരാം. ബബിൻ പറഞ്ഞതുപോലെ കൊച്ചിയെക്കുറിച്ച് ഒരുപാട് നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പുള്ളി പറഞ്ഞു തന്നു കേട്ടോ. ഈ ബോട്ടിങ്ങിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡും അതുപോലെ മറൈൻ ഡ്രൈവ്, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതിനെക്കുറിച്ചെല്ലാം അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പുള്ളി പറഞ്ഞു തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ സാഗർറാണിയിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ വേമ്പനാട്ട് കായലിൽ നിന്ന് ഇറക്കി കുറച്ച് കടലിൽ കൂടെ കുറച്ച് ദൂരം കൊണ്ടുപോകും കേട്ടോ. അപ്പം കൊച്ചിയിൽ സർവീസ് നടത്തുന്നതിൽ ഈ സാഗർറാണിക്ക് മാത്രമേ ഇങ്ങനൊരു ലൈസൻസ് ഉള്ളൂ എന്നാണ് നമ്മുടെ ബബിൻ പറഞ്ഞത്. കായലിൽ നിന്ന് വിട്ട് കടലിലേക്ക് ഇറങ്ങും തോറും ബോട്ടിന് നല്ല രീതിയിൽ ഒലച്ചിൽ വന്നു തുടങ്ങി കേട്ടോ. കാരണം ശരിക്കും തിരയടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോഴ്സ് നമുക്ക് ബോട്ടിൽ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഈ കടൽയാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കടലിൽ കൂടെയുള്ള ഈ ബോട്ടിംഗ് തന്നെയാണ്. അപ്പോൾ ഇത് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് പാട്ടും ഡാൻസും അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ബോട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് സ്നാക്സും ഫ്രൂട്ടിയൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കടലിൽ പോയിട്ടില്ലെങ്കിൽ ഈ ട്രിപ്പ് ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. കാരണം തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് അതിൽ ആടി ഒലഞ്ഞ് കപ്പലിൽ പോകുന്നത് അല്ലെങ്കിൽ നമ്മുടെ വെസലിൽ പോകുന്നത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ കപ്പൽ ചാലി കൂടിയാണ് ഈ വെസലിൽ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കപ്പലുകളെയൊക്കെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ക്രൂസിലെ പാട്ടുകാരൻ സൽമാൻ കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് പുള്ളി തകർക്കുമായിരുന്നു മൊത്തത്തിൽ. ഫിഷിങ്ങിന് പോകുന്ന ചെറിയ ബോട്ടാണ് ഇത്. ഭയങ്കര ശക്തമായ തിരമാലയാണ്. അതിനിടയ്ക്കൂടെ ശരിക്കും ഇത് തുള്ളിച്ചാടിയാണ് പോകുന്നത്. എനിക്ക് ഓരോ തിരയിൽ ചാടി അടുത്തിലേക്ക് കയറി അവിടുന്ന് ചാടി അടുത്തിലേക്ക് ഇറങ്ങി അത്ര ഡേഞ്ചറസ് ആയിട്ടാണ് അത് പോകുന്നത്. ശരിക്കും നമ്മുടെ ഈ വലിയ ക്രൂസും ശരിക്കും പോകുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് വലിപ്പം കൂടുതലായതുകൊണ്ട് നമുക്ക് അത്രയും ചാട്ടവും കുലുക്കവും അകത്ത് അറിയത്തില്ലെന്ന് മാത്രം. ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ ഒരു അടിപൊളി ഡി ജെ പാർട്ടി പോലെ ഉണ്ടല്ലേ. ബോട്ടിനകത്തെ ഡാൻസും പാട്ടൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വെർത്താണ് കേട്ടോ ഈ 2 മണിക്കൂർ ബോട്ടിംഗ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. കെ എസ് ആർ ടി സിയുടെ ഈ പാക്കേജ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 650 രൂപയാണ്. ഇപ്പോൾ നിലവിൽ ചാലക്കുടിയിൽ നിന്നാണ് ഈ സർവീസ് ഉള്ളത്. അപ്പോൾ ശരിക്കും ഞായറാഴ്ചയും പൊതു അവധി ദിവസങ്ങളുമാണ് ഇപ്പോൾ സർവീസ് ഉള്ളത്. അത് 2 ബസ് മാത്രമേ ഉള്ളൂ. അപ്പം ലിമിറ്റഡ് സീറ്റാണ് ഉള്ളത്. വേണ്ടവർ ഞാൻ മുമ്പേ കൊടുത്തേക്കുന്ന വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ പെരേഡ സാറിൻ്റെ നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് സാറ് പറയുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. 650 രൂപ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യണം. അപ്പോൾ ബുക്ക് ചെയ്യാൻ മറക്കണ്ട ഇന്ന് തന്നെ. അപ്പോൾ ഒരു കിടിലായ യാത്രയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കിടിലായ യാത്രയാണ്, നിങ്ങളും ഒന്ന് വന്ന് ട്രൈ ചെയ്യണം. ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയ പൊളി യാത്രയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു. ബൈ ബൈ.